ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മന്ത്രം 2, മന്ത്രം 1 അല്ലെ, ഒന്നാമത്തെ മന്ത്രം നമ്മളിന്ന് തുടങ്ങാണ്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ പഠിച്ച മന്ത്രം ഏതായിരുന്നു? ഇന്നലെ ധ്യാന മന്ത്രം. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? ഇന്നലെ ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. പറഞ്ഞോ എന്താന്നുള്ളത്. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. നോക്കി വായിച്ചതല്ല, എനിക്ക് ആ പറഞ്ഞത് തന്നെ ഒന്ന് ഇവിടെ നോക്കിയിട്ട് പറഞ്ഞേ. എല്ലാവരും വീഡിയോ ഓൺ ആക്കിയേ. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞോ. പരമദിവ്യോത്തമ സത്യവും പൂർണ്ണനുമാണ്. അദ്ദേഹം പൂർണ്ണനായിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഉത്ഭവിക്കുന്ന എല്ലാം പൂർണ്ണമായി തന്നെ ഉണ്ടായിരിക്കും. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അദ്ദേഹം സമ്പൂർണനായി തന്നെ അവശേഷിക്കും. മനസ്സിലായല്ലോ? അപ്പൊ അത് എല്ലാവരും ഇതേപോലെ ഡെയിലി പഠിക്കുക. അപ്പൊ നമുക്ക് ഓർക്കാൻ പറ്റും കേട്ടോ. വേറൊരാളും കൂടി പറഞ്ഞേ. താഴത്തേക്ക് നോക്കണ്ട, നമുക്ക് നേരെ നോക്കി പറയാം. വേറൊരാളും കൂടി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. കേട്ട് പഠിക്കും നമ്മള്. അടുത്ത ആള്. ഹരേ കൃഷ്ണ. ഓണാക്കിക്കോളൂ. മ്യൂട്ടാണ്. അൺമ്യൂട്ട് ചെയ്തോളൂ. പറഞ്ഞു നോക്കിക്കോ, കിട്ടും. എളുപ്പല്ലേ? മാതാജിയുടെ സൗണ്ട് കുറച്ച് കുറവുണ്ടോ? ഗീത മാതാജിയുടെ ഒന്ന് പറഞ്ഞേ. മാതാജിയെ കേൾക്കുന്നുണ്ടോ? എനിക്ക് കേൾക്കുന്നില്ലല്ലോ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യവും പരിപൂർണവുമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാം പൂർണ്ണതയുള്ളതാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന എല്ലാ അനേക പൂർണ്ണങ്ങളും ഉത്ഭവിച്ചാലും അത് പൂർണ്ണമാണ്. ഭഗവാൻ സമ്പൂർണനുമാണ്. ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ. അല്ലേ? ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ആ ഉണ്ടാക്കുന്നത് മുഴുവനും പൂർണ്ണമായിരിക്കും. ഭഗവാൻ എന്നിട്ട് എങ്ങനെ തന്നെ ഇരിക്കും? ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ധ്യാന മന്ത്രത്തില് കണ്ടത്. ഒരാൾക്കും കൂടി പറയാം. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണനുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണതയിലാണ്. എല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ തുടരുന്നു അല്ലെ? അതായത് നമ്മളത് വെറുതെ വായിക്കാതെ നമ്മൾ ചിന്തിക്കത്. അപ്പൊ നമുക്ക് ഇത്ര അറിയാം, ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ ഭഗവാൻ ഉണ്ടാക്കുന്നതെല്ലാം, ഭഗവാനിൽ നിന്ന് വരുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണമായിട്ടായിരിക്കും. പക്ഷെ എന്നാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട്. അത്രേ ഉള്ളു. അതിൽ വേറെ ഒന്നും അതിക്കുള്ളൊന്നും ചിന്തിക്കാനൊന്നുമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിലായല്ലോ അല്ലെ എല്ലാവർക്കും? അപ്പൊ നമുക്കിനി അടുത്ത ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ക്വസ്റ്റ്യൻസ് കണ്ടില്ല എല്ലാവരും ഗ്രൂപ്പില്? കണ്ടു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രല്ലേ ഇതില്? ഓക്കെ. ഹരേ കൃഷ്ണ. എന്താ മന്ത്രം വായിക്കാം. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. വായിച്ചോളൂ ഓരോരുത്തരായിട്ട്. ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീതാ മാ കൃതഃ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീതാ മാ കൃതഃ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീവാ മാ കൃതഃ കസ്യ സിദ്ധനം. ഈശാവാക്യമിദം സർവം യത്കിഞ്ചം ജഗത്യാം ജഗത് തേനേ തെക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാ മാ കൃതഃ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാ മാ കൃതഃ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാ മാ കൃതാ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീതാ മാ കൃതാ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീതാ മാ കൃതാ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. കഴിഞ്ഞ എല്ലാവരും വായിച്ച്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. എന്താണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. മീനിങ് വായിക്കാം. ഈശ ഈശനാൽ, ആ വാസ്യം നിയന്ത്രിക്കപ്പെടുന്ന, ഇദം ഈ, സർവം മുഴുവൻ, യത് കിഞ്ച യാതൊരു, ജഗത്യാം പ്രപഞ്ചത്തിലുള്ള, ജഗത് ചരാചര വസ്തു, തേന അവനാൽ, ത്യക്തേന അർഹമായ വിഹിതം, ഭുഞ്ജീത സ്വയം സ്വീകരിക്കുക, മാ അരുത്, കൃത കൈക്കലാക്കൽ ഉദ്യമിക്കുക, കസ്യസിത് മറ്റാരുടേതുമായത്, ധനം സമ്പത്ത്. നമുക്ക് നോക്കാം എന്താ പറയുന്നതില്. ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. ഒന്നാമത്തെ പോയിന്റ് പറയുന്നത്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്.
ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. കാരണം ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് ഭഗവാൻ ആയതുകൊണ്ട് ആ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലാണ്. ഇപ്പൊ നമ്മുടെ നമ്മള് വീടുണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ആരെയാണ്? ആ വീട്ടുടമസ്ഥന്റെ പേരാണ് അല്ലെ? അതേപോലെ തന്നെ ആ പ്രപഞ്ചം ഭഗവാൻ സൃഷ്ടിച്ചു. ആ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ തന്നെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് നിയന്ത്രിക്കുന്നത് ആരാണ്? അവിടെയുള്ള എല്ലാതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഓരോരുത്തർക്കും അവർക്കായിട്ട് നീക്കി വെച്ചിട്ടുള്ള വിഹിതം മാത്രം, നമുക്ക് അർഹതമായത് മാത്രം സ്വീകരിക്കണം. മറ്റുള്ളവരുടെ ധനം നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. നമ്മൾ പറഞ്ഞു ധ്യാനം മന്ത്രവും ഒന്നാമത്തെ മന്ത്രവും പ്രധാനപ്പെട്ടതാണ്. ഈ മന്ത്രം പഠിക്കാനുള്ളതാണ്. ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ 5 പഠിക്കണം, ലെവൽ 5. പക്ഷെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി പോകാം. അപ്പൊ ഇതിൽ പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് എന്താ വേണ്ടത്? ഓരോരുത്തരും ഒരുവൻ തനിക്കായിട്ട് നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാതിരിക്കുക. അതിന് നല്ലൊരു എക്സാമ്പിൾ നമ്മളെ വീട് നമുക്ക് പറയാം. നമ്മൾ വീട് ഉണ്ടാക്കി കഴിഞ്ഞാല് നമ്മളുടെ അപ്പുറത്തുള്ളവരുടെ അല്ലല്ലോ, ആ വീടിന്റെ ഉടമസ്ഥൻ ആരാണ്? ആ വീട്ടിലെ വീടുണ്ടാക്കിയ വ്യക്തിയാണ് ആ വീടിന്റെ ഉടമസ്ഥൻ. അപ്പൊ ആ വീട്ടില് പല സാധനങ്ങൾ ഉണ്ടാവും, പല വസ്തുക്കൾ ഉണ്ടാവും, റൂമുകളുണ്ട്, കുറെ റൂമുകളുണ്ട്, പിന്നെ കുടുംബാണത്. അപ്പൊ ഒരു വീട്ടിലൊരു ഗൃഹനാഥൻ ഉണ്ടാവും, ഭാര്യയും ഭർത്താവും മക്കളും ഉണ്ട് ആ വീട്ടില്. അപ്പൊ ആ വീട്ടില് നമുക്ക് എന്താണ്? നമുക്ക് ഓരോരുത്തർക്കും മക്കൾക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ റൂം തന്നിട്ടുണ്ടാവും. നമ്മൾ നമ്മളെ റൂം മാത്രം ഉപയോഗിക്കാം, നമുക്ക് മേടിച്ചു തന്ന ഡ്രസ്സ് മാത്രം ഉപയോഗിക്കും, നമുക്ക് ഭക്ഷണം നമുക്ക് വിളമ്പി തരുന്ന ഭക്ഷണം നമ്മൾ കഴിക്കും അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും തന്നിരിക്കുന്നതാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാത്തത് നമ്മൾ എടുക്കില്ല. വേറൊരാളുടെ ഡ്രസ്സ് നമ്മൾ മേടിച്ചിടില്ല അല്ലെ? അതേപോലെ തന്നെ ഭഗവാൻ അപ്പൊ നമുക്ക് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചു, ആ പ്രപഞ്ചത്തില് ചരാചരങ്ങളെ സൃഷ്ടിച്ചു. അപ്പൊ ആ ചരാചരങ്ങള് എല്ലാതും ആരുടെ ഉടമസ്ഥയിൽ തന്നെയാണ്? ഭഗവാന്റെ ഉടമസ്ഥയിലാണ്. നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ വീട്ടില് പറയുന്ന പോലെ. അപ്പൊ അത് നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഓരോരുത്തർക്കും എന്തൊക്കെ വേണം എന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമ്മളെ വീട്ടില് അച്ഛൻ അറിയുന്ന പോലെ ഭഗവാൻ അറിയാം ഓരോരുത്തർക്കും എന്തൊക്കെയാ വേണ്ടതെന്നുള്ളത്. അപ്പൊ ഓരോരുത്തർക്കും ആ വേണ്ടത് ഭഗവാൻ നീക്കി തന്നു എല്ലാവർക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ, സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ, മറ്റുള്ളവരുടെ നമുക്ക് ആശിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എത്രയോ നമുക്ക് തന്നിട്ടുണ്ടാവും. അപ്പൊ അതില് ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് ഭഗവാൻ നമുക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പൊ എന്താ പറയാ, ഒന്നാമത്തെ പോയിന്റ് എല്ലാം ഈ പ്രപഞ്ചം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. രണ്ടാമത്തെ പോയിന്റ് ഓരോരുത്തർക്കും ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന അർഹമായത് മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല. 2 പോയിന്റ് അല്ല ഇതിൽ പറയുന്നത്. ഒന്ന്, ഇപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതും ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത്, അപ്പൊ ഒരുവൻ തനിക്ക് നീക്കി വെച്ചിട്ടുള്ള അർഹതമായത് മാത്രം സ്വീകരിക്കാൻ, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. 2 കാര്യമാണ് അപ്പൊ അതിൽ പറയുന്നത്. ഒന്ന്, പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. ഒരുവൻ ഒരാൾക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്നത് മാത്രം ഇരിക്കുക, മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ചാ ജഗത്യാൻ ജഗത് തേന തേന ഭുഞ്ചീത മാകൃത കസ്യ സിദ്ധനം. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പൊ ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്, കാരണം അത് ശരിയായ ആത്മീയ ഗുരുശിഷ്യ പരമ്പരകളിലൂടെ വന്നിട്ടുള്ളതാണ്. വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉറവിടം അപൗരുഷയമത്രേ. അതായത് വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകിയിട്ടുള്ളതല്ല. ഹരേ കൃഷ്ണ. ബുക്ക് ഉണ്ടല്ലോ അല്ലെ? ഫസ്റ്റ് പാരഗ്രാഫ് അതൊന്ന് വായിക്കാം ഒരാള്. ഹരേ കൃഷ്ണ. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്, കാരണം അത് ഭഗവാനിൽ നിന്ന് ആരംഭിച്ച് ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ കൈവന്നിട്ടുള്ളതാണ്. വൈദിക വിജ്ഞാനം ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ അതിന്റെ ഉറവിടം അപൗരുഷേയമത്രേ.
അതായത് വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല. ഭൗതിക ലോകത്തിലെ ജീവിതങ്ങൾക്ക് 4 ന്യൂനതകൾ ഉണ്ട്. അയാൾക്ക് തെറ്റ് പറ്റുന്നു, അയാൾ മായയ്ക്ക് വശംവദനാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. അയാളുടെ 4 ന്യൂനതകളാൽ പരിമിതമാക്കപ്പെടുന്നത് കൊണ്ട് ആ ജീവസത്തയ്ക്ക് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയുകയില്ല. വേദങ്ങൾ അങ്ങനെ ന്യൂനതയുള്ള വ്യക്തികളാൽ നിർമ്മിക്കപ്പെട്ടവയല്ല. വേദവിജ്ഞാനം തുടക്കത്തിൽ ഭഗവാനാൽ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. ആദ്യത്തെ ജീവസൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ അത് പിൻതലമുറയ്ക്കും കൈമാറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? വൈദിക വിജ്ഞാനം എന്ന് പറഞ്ഞത് എന്താണ്? വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്. കാരണം അതാണ് ഭഗവാനിൽ നിന്ന് ആരംഭിച്ചിട്ട് ശരിയായ ആജ്ഞയെ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ജ്ഞാനം കുറ്റമറ്റതാണെന്ന് പറയാൻ കാരണം എന്താണ്? അത് മനുഷ്യരുടെ കയ്യിലൂടെ വന്നതല്ല. മനുഷ്യരല്ല അത് സൃഷ്ടിച്ചിരിക്കുന്നതും ഉണ്ടാക്കിയിരിക്കുന്നതും. അതാരാണ്? ഭഗവാനാണ് അതിന്റെ സൃഷ്ടാവ് എന്ന് പറയുന്നത്. ഈ വേദം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അതിന്റെ ഉറവിടം ഭഗവാനാണ്. അപൗരുഷയമാണെന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ മനുഷ്യരുടെ കയ്യിൽ നിന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ അത് കുറ്റമറ്റതാണ്. അത് എങ്ങനെയാണ് കൊടുത്തത്? അതിനതുകൊണ്ട് ന്യൂനതകളൊന്നും ഇല്ല അതിന്. കാരണം ന്യൂനതകളുള്ള ഒരു വ്യക്തിയല്ല ഈ വേദങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വേദങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? പൂർണ്ണമായിട്ടുള്ളതാണ്. അത് ഭഗവാൻ ആദ്യമായിട്ട് ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലാണ് ആ ജ്ഞാനം പകർന്നു കൊടുത്തത് അല്ലെ. നമുക്കറിയാം ഭാഗവതത്തിൽ പറയില്ല, തേനേ ബ്രഹ്മഹൃദയ ആദി കവിയെ മുഹ്യന്തിയസു അല്ലെ. ഭഗവാൻ ആദ്യമായിട്ട് ബ്രഹ്മാവിന് അത് എഴുതി കൊടുക്കുകയാണോ ചെയ്തത്? അല്ല. നമുക്കറിയാം അത് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആദ്യമായിട്ട് കൊടുത്തത്. അങ്ങനെ ആ ബ്രഹ്മാവ് എന്ത് ചെയ്തു? അത് ബ്രഹ്മാവിന്റെ പുത്രന്മാർക്ക് കൊടുത്തു. അതായത് ബ്രഹ്മാവ് ആർക്ക് കൊടുത്തു? നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ വ്യാസ മഹർഷിക്ക് അങ്ങനെ ഓരോ ആ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നാണ് നമുക്കത് കൈമാറി നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വേദങ്ങൾ എങ്ങനെയാണ്? അത് കുറ്റമറ്റതാണ്. അത് ആ പരമ്പരയിലൂടെ, ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ്. എന്ത്? ഈ പറഞ്ഞിട്ടുള്ള വേദങ്ങളെല്ലാം തന്നെ. ഇപ്പൊ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ നമുക്കറിയാം. നമ്മളത് ഇന്നലെ കണ്ടതാണ്. പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നുകൊട്ട് അത് തലമുറയ്ക്ക് കൈമാറി ഈശ്വരനാൽ. ഇനി അടുത്ത പാരഗ്രാഫ് വായിക്കാവോ? ഈശ്വരൻ പരിപൂർണനാകയാൽ അഥവാ അന്യൂനനാകയാൽ അവിടുന്ന് അവിടുത്തെ നിയന്ത്രണത്തിൽ കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. ജീവനുള്ളതും ഇല്ലാത്തതുമായ സർവവും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. ഈ ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. തൽഫലമായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഈശ്വരൻ എങ്ങനെയാണ്? പരിപൂർണനാണ് അല്ലെ. നമ്മൾ ഒന്നാമത്തെ ധ്യാന മന്ത്രത്തിൽ കണ്ടു. ഈശ്വരൻ പരിപൂർണനാണ്. അഥവാ അല്ലെങ്കിൽ എന്താണ്? അന്യൂനനാകയാൽ അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെല്ലാം ഭഗവാനാൽ വന്നതാണെങ്കിലും അതിലൊന്നും ആർക്ക് പങ്കില്ല? ഭഗവാൻ അതിലൊന്നും യാതൊരു പങ്കില്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. അപ്പൊ ഈ ഭഗവാൻ എങ്ങനെയാണ്? പരിപൂർണനാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്കൊന്നും ആർക്ക് ബാധകമല്ല? ഭഗവാന് ബാധകമല്ല. പിന്നെന്താ പറഞ്ഞത്? ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. കാരണം ഇത് യജുർവേദത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന എല്ലാത്തിന്റെയും സംബന്ധിച്ച വിവരങ്ങള് ഇതില് ഉൾക്കൊള്ളുന്നു. അപ്പൊ ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള സർവ്വതും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായിട്ട് ഈശ്വര ശക്തിയാലും നിയന്ത്രണമാണ്. നമുക്കറിയാം ഈ ഭൗതിക പ്രകൃതിയില് നിയമങ്ങൾ, ആ നിയമങ്ങൾ അനുസരിക്കാൻ നമുക്ക് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നമുക്ക് എല്ലാവരും ബാധ്യസ്ഥരാണ്. അത് ഈ ഭൗതിക പ്രകൃതിയാലും ഈശ്വരന്റെ ശക്തിയാലും നിയന്ത്രിതമായിട്ടുള്ളതാണ് എല്ലാം തന്നെ. നമുക്കറിയാവുന്നതാണത് അല്ലെ. ഇനി പരാപ്രകൃതി അപരാപ്രകൃതി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയില്. പരാപ്രകൃതിയും അപരാപ്രകൃതിയും ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണെന്നത്? പരാപ്രകൃതി ഏതാണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി അസമശക്തി 2 പേരിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഇതിലെ പരാപ്രകൃതി അപരാപ്രകൃതി അല്ലെങ്കിൽ ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ അസമശക്തി എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ആരാണ്?
ജീവസത്തകൾ ജീവസത്തുകൾ ജീവാത്മാക്കൾ ഉത്കൃഷ്ട ശക്തി അധമശക്തി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ് അല്ലെ. ആ അധമശക്തിയാണ് നമ്മൾ എന്ത് പറയുന്നത് അപരാപ്രകൃതി എന്ന് പറയുന്നത്. പരാപ്രകൃതി എന്ന് പറയുന്നത് ഉത്കൃഷ്ട ശക്തി, അതായത് ജീവഗണങ്ങളെയാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറയുന്നത് അപരാപ്രകൃതി. ഭൗതിക മൂലകങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി, വായു, ആകാശം വരില്ല. അഗ്നി, വായു, ആകാശം, ബുദ്ധി, അഹങ്കാരം എന്നിവയെല്ലാം ഭഗവാന്റെ ശക്തി അഥവാ ഭൗതിക ശക്തി അല്ലെങ്കിൽ അപരാപ്രകൃതിയാണ്. പിന്നെ പരാപ്രകൃതി എന്ന് വെച്ചാൽ ജീവസത്തുകൾ, ഉത്കൃഷ്ട ശക്തി എന്നും പരാപ്രകൃതി എന്നും അറിയപ്പെടുന്നു. ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ നിന്നും ഉത്ഭുതമാകുന്നു. അപരാപ്രകൃതിയുടേതാ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അപ്പോ നമുക്ക് ഭഗവാന്റെ രണ്ട് ശക്തികൾ പരാപ്രകൃതിയും അപരാപ്രകൃതിയും. പരാപ്രകൃതി എന്ന് പറയുന്നത് ജീവാത്മാക്കള്, അപരാപ്രകൃതി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. അതിൽ എന്തൊക്കെ വരുന്നുണ്ട്? ഭൗതിക മൂലങ്ങളായിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതെല്ലാം കൂടിയിട്ടുള്ളതാണ് എന്ത്? അപരാപ്രകൃതി അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ അധമ ശക്തിയായിട്ട് പറയുന്നത്. അപ്പൊ ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചൊരാള്. പരാപ്രകൃതിയും അപരാപ്രകൃതിയെയും പറ്റി ചർച്ച ചെയ്യപ്പെടുന്ന തുടങ്ങുന്നത്. പറ്റി ചർച്ച ചെയ്യപ്പെടുന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 7-ാം അധ്യായത്തിൽ 4-5 7-ാം അധ്യായത്തിൽ ഈ വസ്തുത സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൗതിക മൂലകങ്ങളുടെ ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയെല്ലാം ഭഗവാന്റെ അധമ ശക്തി അഥവാ ഭൗതിക ശക്തി അല്ലെങ്കിൽ അപരാശക്തിയാണ്. എന്നാൽ ജീവസത്തകൾ ഉത്കൃഷ്ട ശക്തി പരാപ്രകൃതിയാണ്. ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ നിന്ന് ഉത്ഭുതമാകുന്നു. പരാപ്രകൃതിയുടേതോ അപരാപ്രകൃതിയുടേതോ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. രണ്ട് ശക്തികളാണ്. ഒന്ന് നമ്മൾ പറഞ്ഞ ജീവാത്മാക്കള്, രണ്ടാമത്തത് ഭൗതിക പ്രകൃതി. കാരണം ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന്റെ കീഴിലും അതുപോലെ തന്നെ ഭഗവാന്റെ ആ ശക്തിയിലുമാണ് എല്ലാതും പ്രവർത്തിക്കുന്നത്. എല്ലാത്തിന്റെ ഉടമസ്ഥൻ ആര് തന്നെയാണ്? നിയന്താവും ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ് ഇവിടെ. പരമോന്നത സത്ത, നിരപേക്ഷ സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവത്വം ഒരു പരിപൂർണ വ്യക്തിയാണ്. ഇപ്പോ നമുക്ക് പരമോന്നത സത്ത എന്ന് പറഞ്ഞതും നിരപേക്ഷ സത്യം എന്ന് പറയുന്നതൊക്കെ ആര് തന്നെയാണ്? ഭഗവാനെ തന്നെ പറയാണ് അല്ലെ. നിരപേക്ഷ ഭക്തിഭാവമായിട്ടുള്ള ദൈവത്വം എല്ലാം ഒരു പരിപൂർണ വ്യക്തിയാണ്. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പോ എപ്രകാരമാണോ അഗ്നി ചൂടായിട്ടും പ്രകാശമായിട്ടും നമുക്ക് എന്ത് തരുന്നുണ്ട്? ഊർജത്തെ പ്രദാനം ചെയ്യുന്നത് പോലെ തന്നെ ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അഗ്നി നമുക്ക് ചൂടായിട്ടും കിട്ടുന്നുണ്ട്, പ്രകാശമായിട്ടും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ശക്തികളെ പല രീതികളിൽ നമുക്കായിട്ട് പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ആ പാരഗ്രാഫ് ഒന്ന്. പരമോന്നത സത്ത. പരമോന്നത സത്ത നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷം കൊണ്ട് അവിടത്തേക്ക് സകലതിനെയും ക്രമവൽക്കരിക്കുന്നതിനാവശ്യമായ പൂർണ്ണവും പരിശുദ്ധവുമായ ബുദ്ധിശക്തിയുണ്ട്. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കളല്ല അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അവിടുന്ന് അത്തരത്തിൽ സകലതിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായി വർത്തിക്കുന്നു. അവിടുന്ന് വൈവിധ്യങ്ങളായ ശക്തിയുടെ ഉറവിടമാണ്. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ്. അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞ ഹരീഷ് മാതാജി? അപ്പൊ ഭഗവാന്റെ ശക്തികൾ അല്ലെ, ഭഗവാന്റെ ശക്തികൾ. ഇപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞു എന്താണ്? പല രീതിയിലാണ് ഭഗവാന്റെ ശക്തികൾ പ്രദർശിപ്പിക്കുന്നത്. എങ്ങനെയാണ്? അഗ്നി ചൂടും പ്രകാശവും പല രീതിയിൽ നമുക്ക് തരുന്നത് പോലെ തന്നെ ഭഗവാന്റെ ശക്തികളും എങ്ങനെയാണ്? പല രീതികളിൽ പ്രദർശിക്കപ്പെടാണ് ചെയ്യണത്. കാരണം ഭഗവാന്റെ വിവിധ ശക്തികൾ എങ്ങനെയാ പറഞ്ഞത്?
നമ്മ അറിയാറ് 6 ഗുണങ്ങൾ അല്ലെ, ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം പരിപൂർണനാണ് ഭഗവാൻ എന്ന് പറയാം. നമുക്ക് ഭഗവാന്റെ ഐശ്വര്യ രൂപത്തില് ഭഗവാൻ ഐശ്വര്യ രൂപത്തില് നമുക്ക് കാണാൻ സാധിക്കും. ശക്തിയായിട്ട്, സൗന്ദര്യത്തില്, ജ്ഞാനത്തില്, വിരക്തി, അങ്ങനെ ഓരോ രീതിയിലും ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ വസ്തുക്കളുടെയും ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ഒരു ബുദ്ധിശക്തി. അത് അടുത്ത പാരഗ്രാഫ് അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് എന്താ പറയുന്നത് ഇവിടെ ഭഗവാൻ ഇതിനെ കുറിച്ച് തന്നെ പറഞ്ഞു. അപ്പൊ പല രീതിയിലും ഭഗവാന്റെ ശക്തികൾ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇപ്പോ അഗ്നിയെ കുറിച്ച് നമുക്ക് ഉദാഹരണം പറഞ്ഞു. അഗ്നി എന്ന് വെച്ചാൽ ചൂടായിട്ടും കിട്ടും, നമുക്ക് പ്രകാശ രൂപത്തിൽ വിതരണം ചെയ്യുന്നത് പോലെ, അതിന്റെ ഊർജത്തെ വിതരണം ചെയ്യുന്ന പോലെ ഭഗവാന്റെ ശക്തികളും പല രീതിയിൽ തന്നെയാണ്. ഹരേ കൃഷ്ണ. അടുത്തത് നമുക്ക് പറയാം. അതിനാൽ ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവൻ ഉണ്ടാകണം. ഒരുവൻ തനിക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. ഉദാഹരണമായി, പശു പാൽ നൽകുന്നു. അവൾ ആ പാൽ സ്വയം കുടിക്കുന്നില്ല. അവൾ പുല്ലും ധാന്യവും ആഹരിക്കുന്നു. പാലാണെങ്കിൽ മാനവ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിൽ നൽകുകയും ചെയ്തിരിക്കുന്നു. ഈശ്വരന്റെ ക്രമീകരണം അത്തരത്തിലുള്ളതാണ്. അവിടുന്ന് നമുക്കായി ദയാപുരസ്സരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അവരുടെയെല്ലാം യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന ബോധം നമുക്ക് സദാസമയവും ഉണ്ടാവേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഇവിടെ ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ഒരു ബുദ്ധിശക്തി നമുക്ക് ഉണ്ടാകണം. ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള അത് നമുക്ക് ഉണ്ടാകണം. ഉടമസ്ഥൻ ഭഗവാനാണ്. ഭഗവാനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാന്റേതാണ് ഈ വീട് അല്ലെ. ഇതൊരു വലിയൊരു വീടാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്ന വലിയൊരു വീടാണെങ്കിൽ ആ വീട്ടിന്റെ നാഥൻ ആരാണ്? ഭഗവാനാണ്. നമ്മളൊക്കെ മക്കളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അച്ഛൻ പറഞ്ഞത് അനുസരിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷെ എങ്ങനെയായിരിക്കണം? ആ അച്ഛൻ പറയുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തിച്ചു പോകുന്നത്. അപ്പൊ അതേപോലെ തന്നെ എല്ലാത്തിന്റെയും ഈ നിയന്താവ് അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിശക്തി നമുക്ക് ഉണ്ടാകണം. ഒരുവൻ തനിക്കായി നീക്കി വെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ടാവും. അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. ഈശ്വരൻ നമുക്കായി ദയാപുരസ്സരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തനാകേണ്ടതാണ്. അതിനൊരു നല്ലൊരു ഉദാഹരണം എന്താ പറഞ്ഞത്? പശു എന്താണ്? പശു നമുക്കറിയാം പാല് തരുന്നുണ്ട് അല്ലെ. ആ പാല് പശു കുടിക്കുന്നുണ്ടോ? ഇല്ല. പശുവിന്റെ കുട്ടിക്ക് കുറച്ച് പാല് കൊടുക്കുന്നല്ല. ആ പാല് ശരിക്കും ആർക്കാണ് കിട്ടുന്നത്? നമുക്കാണ് കിട്ടുന്നത്. പശു എന്താണ് കഴിക്കുന്നത്? പുല്ലും വൈക്കോലും ഒക്കെയാണ് പശു കഴിക്കുന്നത് അല്ലെ. പക്ഷെ നമ്മളാണ് പശുവിന്റെ ആ പാല് ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ പശു അവർക്കറിയാം, മൃഗങ്ങൾക്ക് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം, അവർക്ക് നീക്കിവെച്ച വിഹിതാണ് അവർ സ്വീകരിക്കുന്നത്. നമ്മളാണ് തെറ്റ് ചെയ്യുന്നത് അല്ലെ. എന്താ പറയാ, ഇപ്പൊ മൃഗങ്ങളുണ്ട് കുറെ, നമ്മൾ ഈ പറഞ്ഞ കടുവയും പുലിയും അതൊക്കെ മാംസം ഭക്ഷിക്കുന്ന മൃഗങ്ങളാണ്. കാരണം അവർക്ക് പച്ചമാംസമാണ് കഴിക്കാൻ ഭഗവാൻ നീക്കി വെച്ചിട്ടുകൊണ്ട് അവരത് കഴിക്കുന്നു. പശുവിന് പുല്ലാണ്, വൈക്കോലാണ്, അതാണ് കൊണ്ട് പശു അത് കഴിക്കുന്നു. നമുക്ക് എന്താ ശരിക്കും പറഞ്ഞിരിക്കുന്നത്? നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ്? ഭഗവാൻ പറഞ്ഞിരിക്കുന്ന സസ്യങ്ങളും അങ്ങനത്തെ കുറെ സംഭവങ്ങളും നമുക്ക് കഴിക്കാനായിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്നിട്ട് എന്താ കഴിക്കുന്നത്? നമ്മൾ അവരുടെ ആ പാത്രത്തിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് നീക്കി വെച്ച വിഹിതമല്ല നമ്മൾ എടുക്കുന്നത്. നമ്മൾ മനുഷ്യര് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഇപ്പൊ നമ്മളിവിടെ ഇതിൽ തന്നെയാണ് ഒരു ഉദാഹരണം വേറെ പറയുന്നുണ്ട്. ഒരു ചാക്ക് അരി പുറത്ത് റോട്ടിൽ വീണു എന്ന് വിചാരിക്കും. വീണ് കഴിഞ്ഞാല് എന്താ ചെയ്യാ? പക്ഷികൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുന്നത്? അവർക്ക് കഴിക്കാൻ എത്ര വേണം അത് അവർ കഴിച്ചിട്ട് പോകും അല്ലെ. എല്ലാവരും വരുന്നവരൊക്കെ എന്താ ചെയ്യാ? ഇപ്പൊ പക്ഷികളായിക്കോട്ടെ, മൃഗങ്ങൾ ആ കഴിക്കാൻ സാധിക്കുന്ന എത്രയാണ് അത് കഴിച്ചു പോകും. നമ്മൾ മനുഷ്യർ ചെന്ന് എന്ത് ചെയ്യും? നമുക്ക് കഴിക്കാനുള്ളത് ഇന്നേക്കുള്ളത് എടുക്കും, നാളേക്കുള്ളത് എടുത്ത് മറ്റന്നാളേക്കുള്ളത് നമ്മൾ പൊതിഞ്ഞെടുത്തിട്ട് നമ്മൾ പോരും അല്ലെ. നമ്മളാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആരാണ്? നമ്മൾ മനുഷ്യര് മാത്രമാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളവരെല്ലാം എന്താ ചെയ്യണത്? അവർക്ക് വേണ്ടത് മാത്രം അവർ സ്വീകരിക്കുന്നുള്ളൂ. പക്ഷെ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നമുക്ക് വേണ്ടതും മറ്റുള്ളവരെയും കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. ശരിക്കും പറയാം, നമുക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞു, പച്ചക്കറികള്, മാംസങ്ങൾ നമുക്ക് പറഞ്ഞിട്ടില്ല മാംസങ്ങളൊന്നും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അത് നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്നത് മാത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
പക്ഷെ നമ്മളാണ് അത് തെറ്റിക്കുന്നത്, നമ്മളാണ്. അതിനൊരു ഉദാഹരണം പശുവിന്റെ പാല് പറഞ്ഞത്. പാല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമീകൃതമായിട്ടുള്ള ഒരു ആഹാരമാണ് പാല്. ആ പാല് പശു ഉപയോഗിക്കുന്നില്ല. പശു എന്താ ചെയ്യുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ് അത് തരുന്നത്. കാരണം പശുവിനെ ആരും പറഞ്ഞെങ്കിൽ പഠിപ്പിച്ചതാണത് അല്ല, കാരണം അത് അങ്ങനെയാണത് വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോരുത്തരും സ്വീകരിക്കുക. മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാനോ നമ്മൾ എടുക്കാനോ പാടില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഉദാഹരണത്തിന് ഒരു വീട് മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് തുടങ്ങി മറ്റു പല വസ്തുക്കളും ചേർത്ത് നിർമ്മിക്കുന്നതാണ്. നമുക്കറിയാം ഒരു വീട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതൊക്കെ ആവശ്യമാണ്. മണ്ണ് വേണം, മരം വേണം, ഇരുമ്പ്, സിമന്റ്, ഇതൊക്കെ നമുക്ക് വേണം. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. ഇതൊക്കെ സത്യത്തിൽ എവിടെ ഉള്ളതാണ്? ഈ പ്രപഞ്ചത്തിലുള്ളതാണ്. മണ്ണും മരവും ഒക്കെ നമുക്ക് എങ്ങനെ കിട്ടുന്നത്? ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് നമ്മൾ എന്താ ചെയ്യണത്? നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ അതിന് രൂപത്തിൽ മാറ്റം വരുത്തി തീർത്തിട്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ പരിശ്രമത്തിലൂടെ നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് അത് നമ്മൾ മാറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ നമുക്ക് എവിടെ നിന്ന് തന്നെയാണ് കിട്ടുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം നമുക്ക് കിട്ടുന്നത്. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ സാധിക്കില്ല. നമ്മൾ അതുപോലെ എന്താ ചെയ്യുന്നുള്ളൂ? കുറച്ച് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, കുറച്ച് നമ്മൾ പ്രയത്നങ്ങൾ നടത്തി അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അതിനെ രൂപം മാറ്റിയെടുക്കുന്നു എന്ന് മാത്രമല്ലാതെ നമുക്കപ്പൊ അതുമ്പോഴും അതിന്റെ അവകാശവാദം ആർക്കും ഉന്നയിക്കാൻ സാധിക്കില്ല, നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ അത് ഉണ്ടാക്കാൻ ഉപയോഗിച്ച ബേസിക് ആയിട്ടുള്ളതൊക്കെ എവിടെ നിന്ന് തന്നെയാണ്? ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഉടമസ്ഥാവകാശം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഹരേകൃഷ്ണ വായിച്ചുള്ള പാരഗ്രാഫ്. ഉദാഹരണത്തിന് ഒരു വീട്, മണ്ണ്, അവിടെ ഉദാഹരണത്തിന് ഒരു വീട്, മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് തുടങ്ങി പല വസ്തുക്കളും ചേർത്ത് നിർമ്മിക്കുന്നതാണ്. ശ്രീ ഈശോപനിഷത്തിന്റെ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു പദാർത്ഥവും നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധ്യമല്ലെന്നറിയാൻ കഴിയും. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ സംഘടിപ്പിച്ച് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയൂ. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ വയ്യ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഹരകൃഷ്ണ മാതാജി, നമുക്കൊന്നും നമ്മളുടേതെന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല. കാരണം എല്ലാതും നമ്മൾ ഇവിടെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ബേസിക് ആയിട്ടുള്ളത് എവിടെ നിന്ന് തന്നെയുള്ളതാണ്? ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ സൃഷ്ടിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒന്നിന്റെയും അവകാശം നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ അതുമേൽ കുറച്ച് പ്രയത്നിച്ച് നമ്മളത് നമ്മളുടെ ആവശ്യത്തിന്റെ രീതിയിൽ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഉടമസ്ഥത അവകാശം അപ്പോഴും ആർക്കില്ല? നമുക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. കമ്മ്യൂണിസം ഉണ്ടല്ലേ? കമ്മ്യൂണിസം എല്ലാവരെയും ഒരേപോലെയാണെന്ന് വിചാരിക്കുന്നു. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കുന്നില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾക്ക് ക്ഷാമം നേരിടേണ്ടി വരുന്നു, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരുന്നു. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിലുള്ള തർക്കം, ഇതിനെക്കുറിച്ച് ഇതിനൊരു അഖില ലോകവ്യാപ്തി വന്നിരിക്കുകയാണ്. ഹരേ കൃഷ്ണ, അടുത്ത് നോക്കട്ടെ. ക്യാപിറ്റലിസം, വർണ്ണാശ്രമം. ക്യാപിറ്റലിസം സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെയും മാത്രം മുന്നോട്ട് കൊണ്ടുവരുന്നതാണ് എന്ത് പറയുന്നത്? ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭഗവാന്റെ അംശമായിട്ട് കരുതാം. ഇവിടെ ഫസ്റ്റത്തെ പറഞ്ഞത് കമ്മ്യൂണിസം. കമ്മ്യൂണിസത്തിൽ ഭരണച്ചെന്ന് എല്ലാവരെയും ഒരുപോലെയാണെന്ന് വിചാരിക്കും. പക്ഷെ കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരുന്നു, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കുന്നു എന്ന് മാത്രമാണ് കമ്മ്യൂണിസത്തിന്റെ പറയുന്നത്. ഇത് വായിക്കണം പാരഗ്രാഫ് ഒന്ന്. ഇത് മൂന്നും വരുന്ന വലിയ പാരഗ്രാഫാണ്, വായിച്ചോളുന്നു. ആധുനിക സമൂഹത്തിൽ തൊട്ട് വൈകിട്ട് മാതാജി. ആധുനിക സമൂഹത്തിൽ കമ്മ്യൂണിസ്റ്റുകളും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിൽ ഒരു വലിയ തർക്കം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു അഖില ലോകവ്യാപ്തി കൈവന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ ലോകം ഒരപകടത്തിൽപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ ശത്രുവായി കാണുകയും പൂച്ചയെയും പട്ടിയെയും പോലെ മുരളുകയും ചെയ്യുന്നു. പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. എന്നാൽ ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ അതിന് കഴിയും. വൈദിക സന്ദേശം ഉൾക്കൊള്ളുകയും ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി കലഹിക്കാതിരിക്കുകയും വേണം. ഈശ്വര കൃപയാൽ യാതൊരു സൗകര്യങ്ങൾ ലഭ്യമായിട്ടുണ്ടോ
സൗകര്യങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അവയാൽ തന്നെ സന്തുഷ്ടരാകേണ്ടതാണ്. ഈശ്വരന്റെ മാത്രം വസ്തുക്കളായ പ്രകൃതി വിഭവങ്ങളെ പറ്റി കമ്മ്യൂണിസ്റ്റുകാരോ മുതലാളിമാരോ മറ്റേത് പാർട്ടിയോ ഉടമസ്ഥാവകാശം ഉന്നയിക്കുന്നിടത്തോളം കാലം സമാധാനം കൈവരികയില്ല. രാഷ്ട്രീയ ഉപജാപങ്ങളിലൂടെ മാത്രം മുതലാളി വർഗത്തിന് കമ്മ്യൂണിസ്റ്റുകാരെ അമർത്തുവാനോ കമ്മ്യൂണിസ്റ്റുകൾക്ക് നഷ്ടപ്പെട്ട അപ്പത്തിനു വേണ്ടി മുതലാളി വർഗത്തോട് ഏറ്റുമുട്ടി വിജയം വരിക്കാനോ സാധ്യമല്ലെന്ന് തീർച്ച. പരമദിവ്യോത്തമ പുരുഷന്റെ ഉടമസ്ഥതാവകാശം അംഗീകരിക്കാത്ത പക്ഷം തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്നവയെല്ലാം അവർ കവർന്നെടുത്തവയാണ്. തൽഫലമായി പ്രകൃതി നിയമത്താലുള്ള ശിക്ഷയ്ക്ക് അവർ വിധേയരായിത്തീരുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളും മുതലാളിത്ത ഭരണാധികാരികളും ആറ്റം ബോംബുകൾ കൈവശം വെക്കുന്നു. പരമപുരുഷന്റെ ഉടമാവകാശം അംഗീകരിക്കാത്ത പക്ഷം ഈ അണുബോംബ് തന്നെ രണ്ടു പക്ഷത്തിന്റെയും നാശം വരുത്തും. അങ്ങനെ സ്വന്തം രക്ഷയെ ലക്ഷ്യമാക്കിയും ലോക സമാധാനത്തെ ലക്ഷ്യമാക്കിയും ഇരുവിഭാഗവും ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അനുവർത്തിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, വർണ്ണാശ്രമം 3 കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ കമ്മ്യൂണിസം എന്ന് പറയുന്നത് നമ്മൾ എന്താ പറഞ്ഞത്, എല്ലാവരും ഒരുപോലെയാണെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് എന്താണ്, കഴിവുള്ളവർക്കൊന്നും അവസരം ലഭിക്കില്ല, അപ്പൊ പുരോഗമനം കുറവായിരിക്കും. അപ്പൊ നമുക്ക് ആളുകൾക്ക് ക്ഷാമം നേരിടേണ്ടി വരും, തൃപ്തിയില്ലാത്തൊരു ജീവിതം നയിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എല്ലാവരെയും ഒരേപോലെയായിട്ട് കരുതുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്, കഴിവുള്ളവരും കഴിവില്ലാത്തവരും എല്ലാവരും ഒരുപോലെ ആയിരിക്കും. അപ്പൊ ആ കഴിവുള്ളവർക്ക് അവസരവും ലഭിക്കില്ല, അപ്പൊ പുരോഗതിയും കുറവായിരിക്കും, നമുക്ക് ക്ഷാമം നേരിടേണ്ടതായിട്ട് വരും, തൃപ്തിയില്ലാത്തൊരു ജീവിതം നയിക്കേണ്ടതായിട്ട് വരുന്ന അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നില്ല. അപ്പൊ ജസ്റ്റ് നമുക്കതൊന്ന് മനസ്സിലാക്കാനായിട്ട്. ഇനി ക്യാപിറ്റലിസം എന്ന് പറയുന്നതോ സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെയും മാത്രം കൊണ്ടുവരാണ്, മുന്നിലേക്ക് കൊണ്ടുവരാണ്. അപ്പൊ ധനികര് പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും, അവിടെ എപ്പോഴും മത്സരമായിരിക്കും. അപ്പൊ എപ്പോഴും അതെന്താ സംഭവിക്കുന്നത്, സ്ഥാനമാനങ്ങൾ ഉള്ളവരും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെ മാത്രം മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റം ആണ് എന്ത് പറയുന്നത് നമുക്ക് ക്യാപിറ്റലിസം എന്ന് പറഞ്ഞ. വർണ്ണാശ്രമം എന്ന് പറഞ്ഞാലോ എല്ലാവരും ഭഗവാന്റെ അംശമായിട്ട് കരുതുക. അപ്പൊ അതാണ് വർണ്ണങ്ങളും ആശ്രമങ്ങളും വർണ്ണാശ്രമമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് വേണ്ട. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ? ഹരേ കൃഷ്ണ. പട്ടികളെയും പൂച്ചകളെയും പോലെ മനുഷ്യവർഗം കലഹിക്കാൻ വേണ്ടിയുള്ളതല്ല. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യവും ലക്ഷ്യവും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബുദ്ധി അവനുണ്ടാകണം. വൈദിക സാഹിത്യം മനുഷ്യർക്ക് വേണ്ടിയുള്ളതത്രേ, അല്ലാതെ നായകൾക്കും പൂച്ചകൾക്കും വേണ്ടിയുള്ളതല്ല. പൂച്ചകൾക്കും പട്ടികൾക്കും പാപസ്പർശനമേൽക്കാതെ തന്നെ സ്വന്തം ഭക്ഷണത്തിനു വേണ്ടി ഇതര ജീവികളെ കൊല്ലാവുന്നതാണ്. പക്ഷേ തന്റെ അനിയന്ത്രിതമായ രസനയുടെ സംതൃപ്തിക്ക് വേണ്ടി മനുഷ്യൻ ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ പ്രകൃതി നിയമം ലംഘിച്ചതിന് അവൻ ഉത്തരവാദിയാകും. തൽഫലമായി അവൻ ശിക്ഷിക്കപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത പാരഗ്രാഫും കൂടി വായിച്ചോളൂ അടുത്താള്. മനുഷ്യരുടെ ജീവിത നിലവാരം മൃഗങ്ങൾക്ക് ബാധകമാക്കാൻ നിവൃത്തിയില്ല. ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാലോ ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷണം പച്ചമാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. സസ്യഭുക്കുകളും മാംസഭുക്കുകളുമായി നിരവധി മൃഗങ്ങളെയും പക്ഷികളെയും കാണാം. എന്നാൽ അവയൊന്നും ഈശ്വരേച്ഛയാലുള്ള പ്രകൃതി നിയമം ലംഘിക്കുന്നില്ല. മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, അതിലും താഴെയുള്ള മറ്റു ജീവിവർഗങ്ങൾ എന്നിവ പ്രകൃതി നിയമങ്ങൾ കർശനമായി പാലിക്കുന്നു. അതിനാൽ അവയ്ക്ക് പാപത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. വൈദിക ശാസനകൾ അവയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. മനുഷ്യജന്മം മാത്രമാണ് ചുമതലാബോധത്തോടു കൂടിയത്. മാതാജി, ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്, മനുഷ്യവർഗം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യവും ലക്ഷ്യവും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബുദ്ധി ആർക്കുണ്ടാവണം, മനുഷ്യനുണ്ടാകണം എന്നല്ലേ. അപ്പൊ അതില് നമ്മൾ പറഞ്ഞു, പൂച്ചയ്ക്കും പട്ടിക്കും പാപസ്പർശം ഏൽക്കാതെ തന്നെ സ്വന്തം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതര ജീവികളെ കൊല്ലാൻ സാധിക്കും. പക്ഷെ
നമ്മൾ എന്താ ചെയ്യുന്നത്? മനുഷ്യന് നമ്മളൊരു ജീവിയെ കൊല്ലുന്നത് പ്രകൃതിയുടെ നിയമം ലംഘിച്ചതിന് നമ്മൾ ഉത്തരവാദിയാകും. അതുകൊണ്ട് നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന പറയുന്നത്. കാരണം നമുക്ക് ഒന്നിനും എന്ത് അധികാരമില്ല, നമുക്ക് ഒന്നിനെയും കൊല്ലാനുള്ള ഒരു അധികാരം നമുക്കില്ല, അല്ലെ? അപ്പൊ അതിനെ നമ്മൾ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ പറയില്ല നമ്മൾ ഒരു തെറ്റും ചെയ്യുന്നില്ല, ഒരു പാപവും ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞ എന്താണ്, നമ്മളിപ്പോ നോൺ വെജ് കഴിക്കുന്നു പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്? നമ്മൾ കൊന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ശിക്ഷ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന പറയുന്നത്. പിന്നെ മനുഷ്യരുടെ ജീവിത നിലവാരം മൃഗങ്ങൾക്ക് ബാധകമാക്കാനായിട്ട് നിവർത്തിയില്ല. കാരണം അതിനെന്താ പറഞ്ഞത്? ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിന്റെ പാലോ ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിച്ചിട്ടുള്ള ഭക്ഷണം എന്താണ്? പച്ചമാംസത്തിന്റെ രൂപത്തിലുള്ള ഭക്ഷണമാണ് അതിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അതെന്താ ചെയ്യുന്നത്? അതാണ് അത് സ്വീകരിക്കുന്നത്. അപ്പൊ ഓരോന്നും ഭഗവാൻ എന്താണോ പറയുന്നത് ആ നിയമത്തിനനുസരിച്ച് ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള് കർശനമായിട്ട് പാലിക്കുന്നതാണ് എല്ലാതും. അത് പാലിക്കാത്തത് ആര് മാത്രമാണ്? നമ്മള് മനുഷ്യര് മാത്രമാണ് പാലിക്കാത്തത്. നമ്മൾ പറയുന്ന ഇവിടെയൊക്കെ സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കണമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. ഒരുവൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്നും അഭിമാനിക്കരുത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു എന്തിന്റെ കാര്യം? മാംസാഹാരത്തിന്റെ കുറിച്ച്, അല്ലെ? ആ മാംസാഹാരത്തെ കുറിച്ച് മാത്രമല്ല ഇവിടെ പറയുന്നത്. നമ്മൾ സസ്യാഹാരം കഴിക്കുന്നതിലും എന്തുണ്ട്? സസ്യബുക്കാണെന്നും നമ്മൾ അഭിമാനിക്കാൻ സാധിക്കില്ല. കാരണം ആ സസ്യങ്ങൾക്കും എന്തുണ്ട്? ജീവനുണ്ട്. പക്ഷെ അതിന്റെ അവബോധം എന്താണ്? മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് കുറവാണെന്ന് മാത്രം. അത്ര ഉള്ള വ്യത്യാസം. പക്ഷെ എല്ലാത്തിനും എന്തുണ്ട്? അതിൻ്റെതായ രീതിയിലുള്ള പാപങ്ങൾ നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്? നമുക്ക് സിരകൾ, അല്ലെ? നമുക്ക് സിരകളുണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ മുറിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ വേദന എടുക്കും, അല്ലെ? അതേപോലെ തന്നെ ഇപ്പൊ ഒരു മീനായാലും ഒരു മൃഗങ്ങളായാലും ഇപ്പൊ നമ്മളൊരു കോഴിയായാലും അതിനൊക്കെ എന്താണ്? വേദന എടുക്കുന്നുണ്ട്. കാരണം ആ സിരകളുള്ള കാരണം കൊണ്ട്. അപ്പൊ അതിന്റെ അവബോധം കുറച്ചും കൂടി ഉയർന്നതാണ്. സസ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന്റെ കുറച്ചും കൂടി ഉയർന്നതാണ്. സസ്യങ്ങൾക്ക് അതില്ലാത്തത് കൊണ്ട് സസ്യങ്ങളുടെ അവബോധം എന്താണ്? താഴ്ന്നതാണ്. അതിന്റെ അർത്ഥം ഇല്ല എന്നുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു പാപത്തിന്റെ ഫലം കുറഞ്ഞിരിക്കുന്നു മാത്രം നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ ചിലത് എന്താണ്, ഇപ്പൊ നമ്മള് ഒരു സസ്യം, നമ്മളിപ്പോ ഒരു തക്കാളി പറിച്ചെടുക്കാന്ന് വിചാരിക്കും. ആ തക്കാളി പൊട്ടിച്ചെടുത്താലും ആ സസ്യത്തിനൊന്നും സംഭവിക്കുന്നില്ല, അല്ലെ? വീണ്ടും അത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടുകൂടി നശിച്ചു പോകുന്നില്ല, അല്ലെ? ചില സസ്യങ്ങൾ നമുക്കറിയാം അങ്ങനെയുള്ളതുണ്ട്. ചിലത് നമ്മൾ വേരോടെ പറിച്ചെടുക്കും. അപ്പൊ അതെന്താണ്? അത് അതോടുകൂടി ഇല്ലാതായി. പക്ഷെ ചിലത് അങ്ങനെയല്ല. നമ്മൾ അത് എടുത്തു കഴിഞ്ഞാലും വീണ്ടും നമുക്കത് ആ സസ്യം അവിടെ നിലനിന്ന് പോകുന്നുണ്ട്. അങ്ങനത്തെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നല്ലാതെ നമ്മൾ അതിനെ നശിപ്പിച്ച് കളയുന്നത്, അല്ലെങ്കിൽ നമ്മളത് ഇല്ലാതാകുമ്പോ അതിന്റെ ഒരു ഫലം നമുക്ക് എന്താണ്? അനുഭവിക്കേണ്ടതായിട്ട്. അപ്പൊ നമ്മൾ സസ്യബുക്കാണെന്ന് പറയുന്നതും എന്താണ്? അതും നമ്മൾ അഭിമാനിക്കേണ്ട ഒരു കാര്യമായിട്ടല്ല പറയുന്നത്. മാംസാഹാരം നമ്മൾ ഒട്ടും പാടില്ല. പക്ഷെ സസ്യബുക്കിലും എന്തുണ്ട്? നമ്മൾ ഈ സസ്യഭക്ഷണം കഴിച്ചാലും അതിലും നമുക്ക് പാപങ്ങളുണ്ട്. അല്ലാണ്ട് പരിപൂർണമായിട്ട് നമുക്ക് അതിന് എന്തെന്നും പറയാൻ സാധിക്കില്ല. നമ്മൾ ആ ചെയ്യുന്നത് ശരിക്കുമാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ അതിന്റെ അവബോധം കുറവായതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് ഏൽക്കുന്ന പാപത്തിനും കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിപ്പിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യന് വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ എങ്ങനെ അറിയാനും അറിവിൽ നിന്ന് ലാഭസായത്വമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുണ്ട്. ഇപ്പൊ മൃഗങ്ങൾക്ക് അതിനുള്ള ബുദ്ധി ഇല്ല. പക്ഷെ മനുഷ്യർക്ക് എന്താണ്? ഇതെല്ലാം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി മനുഷ്യർക്ക് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്ത് തന്നിട്ടുണ്ട്? കുറെ ഗൈഡുകൾ തന്നിട്ടുണ്ട്, അല്ലെ? നമുക്ക് ശാസ്ത്രങ്ങളും വേദങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അതീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ അംഗീകരിച്ചേ പറ്റൂ. ഭഗവാന്റെ ഭക്തനായേ പറ്റൂ. ഭഗവാൻ പറഞ്ഞ വാക്കുകള് നമ്മൾ അംഗീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാതും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കണം. ഭഗവാന്റെ ഉച്ഛിഷ്ടം നമ്മൾ പ്രസാദമായിട്ട് കൈക്കൊള്ളുകയും വേണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ സസ്യാഹാരങ്ങൾ നമ്മൾ കഴിക്കാനുണ്ട്. നമുക്കറിയാം അതിന്നും ചെറിയൊരു പാപം നമ്മൾ ഏൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അത് ഭഗവാന് സമർപ്പിക്കുമ്പോ എന്താണ് സംഭവിക്കുന്നത്? അത് കാരുണ്യമായിട്ട് നമുക്ക് കിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം മാത്രം കൈക്കൊള്ളാനായിട്ട് നമ്മൾ പറയുന്നത്. തന്റെ ഭക്തരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ അരുളി ചെയ്യുന്നു. ഭഗവാൻ 9:26 പറയുന്നുണ്ട്, അല്ലെ? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃത അസ്നാമി പ്രയതാത്മനഃ. അപ്പോ
പത്രം പുഷ്പം ഫലം തോയ. നമ്മൾ എന്തൊക്കെയാണ് ഭഗവാന് സമർപ്പിക്കേണ്ടതും ഭക്തിയോടും സ്നേഹത്തോടു കൂടി ഭഗവാന് സമർപ്പിക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കുന്നുള്ളത് ഭഗവാൻ 9ാമത്തെ അധ്യായത്തിലെ 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കാരുണ്യ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾക്ക് അവൻ വിധേയനാകുന്നു. അപ്പൊ നമ്മൾ ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മൾ പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് നമ്മൾ വരും. അപ്പൊ സസ്യങ്ങൾക്കും ജീവനുണ്ട്. ഒരു ജീവി മറ്റൊരു ജീവിക്ക് ഭക്ഷണമായി തീരുക എന്നുള്ളത് പ്രകൃതി നിയമമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളത് കഴിക്കുന്നു എന്നല്ലാതെ നമുക്ക് എന്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നില്ല, അതിന്റെ പാപഫലങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അത് എന്ത് ചെയ്യുന്നത്, ഭഗവാന് സമർപ്പിക്കുന്നത്. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. അപ്പൊ ഒരു പാപത്തിന്റെ മൂലകാരണം എന്ന് പറയുന്നത് ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുന്നത് വഴി നമ്മൾ എന്ത് ചെയ്യാണ്, പ്രകൃതി നിയമം ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള പാപങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാരണം. അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യന് നാശം വരുന്നു. അപ്പൊ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാത്തത് കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാൻ, ഇവിടെ നാശം നേരിടേണ്ടതായിട്ട് വരാണ് നമുക്ക്. ഹരേ കൃഷ്ണ. അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മൾ 1ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. 1ാമത്തെ മന്ത്രത്തിലെ കൂടെ എന്താ പറഞ്ഞത് നമ്മളിന്ന്? പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാനാൽ നിയന്ത്രിക്കപ്പെട്ടതാണ്. ഓരോരുത്തരും നമുക്ക് അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കാൻ പാടില്ല അല്ലെ. അതാണ് നമുക്ക് അതൊന്നും കൂടി നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് അതിലൊരു ഉദാഹരണം ആലോചിച്ചാൽ മതി. പശുവിനെ. പശു നമുക്ക് പാല് തരുന്നുണ്ട്. പക്ഷെ ആ പശു ഉപയോഗിക്കുന്നില്ല അല്ലെ. പശു നമുക്കാണ് ആ പാല് നീക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതേപോലെ അതാണ് പറഞ്ഞത്. വൈദിക ജ്ഞാനം കുറ്റമറ്റതാക്കാൻ കാരണം എന്താണ്? അത് ഭഗവാനിൽ നിന്ന് ആരംഭിച്ച് ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ കൈവന്നിട്ടുള്ളത് കൊണ്ടാണ് അത് കുറ്റമറ്റതാവാൻ കാരണം. പിന്നെ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകള്. അയാൾക്ക് തെറ്റുപറ്റുന്നു, അയാൾ മായയ്ക്ക് വശംവദനാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, അയാളുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. ആദ്യം വേദോപദേശം നൽകിയത് ആർക്കാണ്? ഭഗവാൻ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടു. ബ്രഹ്മദേവനാണ് നൽകിയത്. ഈശോപനിഷത്ത് എന്തിന്റെ ഭാഗമാണ്? ഏത് വേദത്തിന്റെ ഭാഗമാണ്? യജുർവേദത്തിന്റെ. പരാപ്രകൃതി അപരാപ്രകൃതി. ഭഗവാന്റെ ശക്തി അഥവാ ഭൗതിക ശക്തി അപരാപ്രകൃതി. ജീവസത്തകൾ ഉത്കൃഷ്ട ശക്തി പരാപ്രകൃതി. അപരാപ്രകൃതി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി. നമ്മൾ ഈ പറഞ്ഞ ഭൗതിക പഞ്ചമഹാഭൂതങ്ങളും പിന്നെന്താണ്, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അപരാപ്രകൃതി. പരാപ്രകൃതി എന്ന് പറഞ്ഞത് ജീവാത്മാവ്. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, വർണ്ണാശ്രമം അതെന്താണ്? കമ്മ്യൂണിസം എന്ന് പറഞ്ഞതാണ് എല്ലാവരെയും ഒരേപോലെ കാണാം. അപ്പൊ ആർക്കും എന്ത് കൊടുക്കുന്നില്ല, അവിടെ ഒരു മുൻഗണന ഒന്നുമില്ല, എല്ലാത്തിനെയും ഒരേപോലെ പറയുന്നതാണ്. കഴിവുള്ളവരും കഴിവില്ലാത്തവരും എല്ലാവരെയും ഒരേപോലെ കാണുന്നു. ക്യാപിറ്റലിസം വന്നപ്പോ എന്താണ്? എഴുതിയെടുക്കട്ടെ മാതാജി, ഇതിനകത്ത് അങ്ങനെ കാണുന്നില്ലല്ലോ. എന്താണ് അതത് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, അതുണ്ടല്ലോ ആ സ്ലൈഡിൽ അത് എക്സ്ട്രാ കയറി വന്നിരിക്കുന്നതാണ്. ഞാൻ അതിൽ ഇട്ട കാരണം പറയുന്നുള്ളൂ. അപ്പൊ അത് ആ ക്വസ്റ്റ്യൻ വേണ്ട നമുക്ക്. പിന്നെ അത് പറഞ്ഞത് കൊണ്ട് പറയുന്നുള്ളൂ, ഞാൻ ഇതിൽ വന്ന കാരണം കൊണ്ട്. ബുക്കിലില്ല അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത്. അതെ. അപ്പൊ ക്യാപിറ്റലിസം എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറഞ്ഞു, കഴിവുള്ളവർക്ക് മുൻഗണന കൊടുക്കാണ്, സ്വാധീനമുള്ളവർക്ക് അല്ലാത്തവരെ തള്ളിക്കളയുന്ന പോലെ. അതാണ് ക്യാപിറ്റലിസം. വർണ്ണാശ്രമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വർണ്ണങ്ങളും ആശ്രമങ്ങളും. അത് വേണ്ട നമുക്ക്. ജസ്റ്റ് ആ സ്ലൈഡിൽ വന്നുകൊണ്ട് ഞാൻ അത് പറഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടാ. ബുക്കിലില്ല അത്രയും ഡീറ്റെയിൽ ആയിട്ട്. ഭഗവത്ഗീത 26ാമത്തെ ശ്ലോകത്തിൽ 9ാം അധ്യായത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പത്രം പുഷ്പം ഫലം തോയം പ്രേതാത്മനഃ. അതായത് നമ്മൾ എന്തൊക്കെ ഭഗവാന് സമർപ്പിക്കണം?
എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. പത്രം പുഷ്പം ഫലം തോയം അത് ഭക്തിയോടും സ്നേഹത്തോടും കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യന്റെ പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നത് എന്താണ്? ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. മൂലകാരണം അല്ലെ. അപ്പൊ പാപത്തിന് മൂലമായിട്ടുള്ള കാരണം എന്താണ് പറഞ്ഞത്? നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മള് നിയമം ലംഘിക്കുക, അവകാശം അവഗണിക്കുക, അതാണ് പ്രകൃതിയെ അനുസരിക്കാതിരിക്കുക അല്ലെ. അതൊക്കെയാണ് നമുക്ക് നാശം വരുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞത്. ആ ലാസ്റ്റ് പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്.